Hi friends, appa Aari embroidery chain stitch ayinappo namukku beads and pearls vechulla stitchukalana same chain stitch thanne nammal ororum beads kodukkana cheynadu appo nammal beads ide idu poleyana korka first kanda de inginaana sherike beads korka allanundengil oru valliyoru bowlile korchu beads ittu vechittu nammal just suji adilikanga ittu kodukkumbo oru anjara beads ang kerum aa reethilum cheya appo നമുക്ക് ഫാസ്റ്റ് കിട്ടണമെങ്കിൽ മിനിമം ഒരു വർഷമൊക്കെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ഡെയിലി ചെയ്ത് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അത് വേണ്ട. അപ്പോൾ നമ്മൾ ഒരു ബീഡ് അതിനകത്ത് കിട്ടിയിട്ട് നീഡിൽ താഴെ ഇറക്കി എന്നിട്ട് നമുക്ക് കണ്ടോളൂ എന്നുവെച്ച് നീഡിൽ താഴെ ഇറക്കിയിട്ട് നീഡിലൊരു റൗണ്ട് ചുറ്റിയിട്ട് നമ്മുടെ നീഡിലും ത്രെഡോടുകൂടി പുറത്തെടുത്തു ശേഷം എന്തേ കണ്ടല്ലോ ഇങ്ങനെ വലിച്ച ശേഷം നീഡിലിനെ വലിച്ചിട്ട് ഒരു ബീഡ് ഒരു പേള് ബീഡല്ല പേള് ഇട്ട് കൊടുത്തു. അതിനുശേഷം ദേ വീണ്ടും നമ്മൾ നീഡിലിറക്കിയിട്ട് നീഡിലുള്ളിൽ കൂടെ ഒരു ടേൺ നമ്മുടെ ത്രെഡ് കൊടുത്തു വീണ്ടും നമ്മൾ നീഡിൽ പൊക്കിയെടുത്തു. ദേ ഒരു ബീഡിട്ടു നീഡിൽ താഴെ ഇറക്കി താഴെ നമ്മൾ ഒന്ന് നൂലുകൊണ്ട് ചുറ്റി സൂചി മേലേക്ക് വലിച്ചു. സെയിം പ്രൊസീജർ ഇതുപോലെ ചെയ്യുക. നീഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം. നീഡിലിൻ്റെ ഹുക്ക് നമ്മൾ എവിടേക്കാണോ ഏത് ആംഗിളിലേക്കാണോ തയ്ച്ചു പോകുന്നത് ആ ആംഗിളിലേക്ക് വെക്കണം. ഇപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ബംഗാളികൾക്ക് അങ്ങനെ കുത്തി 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 വേഗം ചെയ്യുന്നു. വർഷങ്ങൾ 10-12 വർഷത്തെ എക്സ്പീരിയൻസിലാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് 3 മാസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ഒരു 3 മണിക്കൂർ വെച്ചിട്ട് ശരിക്കും ഒരു 6 മാസം ട്രൈ ചെയ്താലേ ഒരുവിധം സ്പീഡ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതെ, അപ്പോൾ നമുക്കിത് ഇതുപോലെ പിന്നെ ബീഡ്സ് നമുക്ക് നൂലിങ്ങനെ പിഞ്ഞു വരുന്നവരെ ഫീൽ ചെയ്യും. അതിനാണ് നമ്മൾ ടങ്കൂസ് വെച്ചിട്ടാണ് ശരിക്കും നമ്മൾ ഈ ബീഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഒട്ടും തന്നെ പൊട്ടിപ്പോവില്ല, നൂല് ഇതായി പോവില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയും ചെയ്യുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ ഇതിങ്ങനെ ചെയ്ത് വരുന്നുണ്ട്. ഇത് കണ്ടല്ലോ, വീണ്ടും നീഡിലിറക്കി നമ്മളൊന്ന് നൂല് വെച്ച് റൊട്ടേറ്റ് ചെയ്തു, അടുത്ത ബീഡ് ഇട്ട് കൊടുത്തു, വീണ്ടും നീഡിലിട്ടു, അതുപോലെ തന്നെ അടിയിൽ വേഗം റൊട്ടേറ്റ് ചെയ്തു. കണ്ടോ, അതെ, ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വരിക സംഭവം. പക്ഷേ നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ സൂചി നൂലിട്ട് കോർക്കാൻ നിൽക്കില്ല. കാരണം ഈ ഒരു സ്റ്റിച്ച് വളരെ സ്ട്രോങ് ആണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ അടുത്ത പേളിട്ട് കൊടുത്തു, നീഡിൽ താഴെ ഇറക്കി ത്രെഡ് കൊണ്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തു, നീഡിൽ പൊക്കിയെടുത്തു. കണ്ടോ, വീണ്ടും അടുത്തിട്ടു, വീണ്ടും ത്രെഡ് റൊട്ടേറ്റ് ചെയ്തു, സൂചി മേലേക്ക് വലിക്കുക. വീണ്ടും നമ്മൾ സൂചി മേലേക്ക് വലിച്ചു. അതിനുശേഷം ദേ വീണ്ടും അതിലേക്ക് ബീഡിട്ട് കൊടുത്തു, താഴെ പോയി ചുറ്റി റൗണ്ട് വന്നു, അടുത്തതേ ഇതിട്ട് കൊടുക്കുക. വളരെ ഫാസ്റ്റിൽ അടുപ്പിച്ച് വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അടുപ്പിച്ച് ചെയ്യാൻ പഠിക്കണം. നമ്മൾ വരച്ച് ചെയ്യുമ്പോൾ വളഞ്ഞു പോകില്ല, വരക്കാതെ ചെയ്യുമ്പോൾ വളഞ്ഞു പോകട്ടെ. ഞാനിപ്പോൾ അത് വരച്ചിട്ടില്ല, അതുകൊണ്ടാണ് വളഞ്ഞു പോകുന്നത്. ഓക്കെ, ദേ അപ്പോൾ നമ്മൾ ഇതേതുപോലെ കെട്ടിടുന്നത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമുക്ക് ദേ ഈ സംഭവം ആയിട്ടുണ്ടോ. അപ്പം ഇങ്ങനെ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഞാനിതിൻ്റെ ആ സ്ട്രോങ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്കങ്ങനെ പെട്ടെന്നൊന്നും വിട്ടു പോവില്ല ഈ ഒരു സ്റ്റിച്ച്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇത് ആര്യ എംബ്രോയിഡറി ബീഡ് വർക്കാണ് ഇത്.